ഇനി ഏത് പാട്ടാണെന്ന് പറഞ്ഞാൽ നമുക്ക് ആ പാട്ട് തുടങ്ങാം. നിങ്ങൾക്ക് പഴയ പാട്ടുകൾ, കുറേ പാട്ടുകൾ നിങ്ങൾക്കറിയാം. എന്നാലും എനിക്ക് തോന്നുന്നത് എൻ്റെ ചാലക്കുടി പോലും അങ്ങനെ ഏറ്റുപാടാത്ത ആൾക്കാരാണ്. ഒരു വിശേഷപ്പെട്ട ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രവാസികൾ, മലയാളികൾ ഒരു നേരം എന്തെങ്കിലും എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സമയത്ത് ആ ചാലക്കുടിക്കാരൻ്റെ ഒരു ഗാനം ആ വീട്ടിൽ നിങ്ങൾ കൂടുന്ന സ്ഥലത്ത് പ്രത്യേകിച്ച് ഉണ്ടാവും എന്നുള്ള ഉറപ്പാണ്. അങ്ങനെയുള്ള ഗാനങ്ങളാണ് ഞാൻ പാടിയിട്ടുള്ളത്. ഒരിക്കലും ഞാനൊരു എന്താ പറയുക, ഒരു സംഗീതം പഠിച്ച ആളല്ല. എങ്ങനെയോ പാടി, എങ്ങനെയോ ഇങ്ങനെയായി എന്ന് പറയാൻ മാത്രമേ എനിക്ക് പറ്റുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് ആ പണ്ടത്തെ ഗാനങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നേരത്തെ ഞാൻ ഇവിടെ നിന്ന് കേട്ടു, അതാരാ പാടിയെന്ന് എനിക്കറിയില്ല. എന്തായാലും വളരെ മനോഹരമായിരുന്നു. താങ്ക് യു. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് നന്ദി പറയാനുള്ളത്, സാധാരണ ഞങ്ങൾ ട്രൂപ്പിനൊക്കെ പോകുമ്പോൾ നാട്ടിൽ നിന്നാണ് ഓർക്കസ്ട്ര കൊണ്ടുവരാറ്, പക്ഷേ ഇവിടുത്തെ ഈ കലാകാരന്മാർ എങ്ങനെ നന്ദി പറയണം എന്നെനിക്കറിയില്ല. നമ്മൾ പാടുമ്പോൾ ഞങ്ങളുടെ കൂടെ അതേപോലെ അത്രയും എന്താ പറയുക, ഊർജത്തോടുകൂടി ഓർക്കസ്ട്ര വായിച്ചവർക്ക് പ്രത്യേകിച്ചൊരു അഭിനന്ദനം കൊടുക്കണം. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം, താങ്ക് യു വെരി മച്ച്. ഇനി നമുക്ക് ഏതൊക്കെ പാട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കൈകൊട്ടു പെണ്ണ്, കൈകൊട്ടു പെണ്ണേ, കൈകൊട്ടു പെണ്ണ്, കൈകൊട്ടു പെണ്ണേ, കുഞ്ചുമ്പളയിട്ട് കൈകൊട്ട്, കൈകൊട്ടു പെണ്ണ്, കൈകൊട്ടു പെണ്ണേ, കുഞ്ചുമ്പളയിട്ട് കൈകൊട്ട്. കരിമാടി കുട്ടനും നന്ദിനി കുട്ടിക്ക് മാറ്റുന്ന ചുണ്ടയ കല്യാണം, കരിമാടി കുട്ടനും നന്ദിനി കുട്ടിക്ക് മാറ്റുന്ന ചുണ്ടയ കല്യാണം. നാദസരം വേണം, തകില് വേണം, പിന്നെ ആശാൻ ചേനന്റെ തപ്പു വേണം. നാദസരം വേണം, തകില് വേണം, പിന്നെ ആശാൻ ചേനന്റെ തപ്പു വേണം. കൈകൊട്ടു പെണ്ണ്, കൈകൊട്ടു പെണ്ണെ, കുഞ്ചുമ്പളയിട്ട് കൈകൊട്ട്, കൈകൊട്ടു പെണ്ണ്. കുട്ടികളുടെയൊക്കെ സൗന്ദര്യം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കൊരു പേടി തോന്നാം. ഉള്ളിലൊരു ആദ്യമാണ്. നല്ല സുന്ദരികളെ കല്യാണത്തിന് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞേക്കാൻ. നമ്മളെ ഭർത്താവിനേക്കാൾ കൂടുതൽ ഭംഗിയുള്ള പെണ്ണിനെ കല്യാണം കഴിച്ചാൽ വലിയ പ്രശ്നമാണ്. പണ്ടും പറഞ്ഞു ഞാൻ കുഞ്ഞാഞ്ഞോട്, ചന്തുള്ള പെണ്ണിനെ കെട്ടണ്ടെന്ന്. ചന്തുള്ള പെണ്ണിനെ കെട്ടിയ മൂലം അയസും പോയി എന്തഴകും പോയി. പണ്ടും പറഞ്ഞു ഞാൻ കുഞ്ഞാഞ്ഞോട്, ചന്തുള്ള പെണ്ണിനെ കെട്ടണ്ടെന്ന്. ചന്തുള്ള പെണ്ണിനെ കെട്ടിയ മൂലം അയസും പോയി എന്തഴകും പോയി. ആ
ചേലി കണ്ട് പിന്നെ മണ്ണഞ്ചാടിയല്ല കുഞ്ഞാഞ്ഞ് അണ്ണാഞ്ചാടുന്ന ചേലി കണ്ട് പിന്നെ മണ്ണഞ്ചാടിയല്ല കുഞ്ഞാഞ്ഞ് അന്തിക്കൊരുങ്ങി ചന്തേ പോണത് പെണ്ണിനു പാടുണ്ടോ കുഞ്ഞാഞ്ഞ് അന്തിക്കൊരുങ്ങി ചന്തേ പോണത് പെണ്ണിനു പാടുണ്ടോ കുഞ്ഞാഞ്ഞ് പണ്ടും പറഞ്ഞു ഞാൻ കുഞ്ഞാഞ്ഞോട് ചന്തുള്ള പെണ്ണിനെ കെട്ടണ്ടത് ചന്തുള്ള പെണ്ണിനെ കെട്ടിയ മൂലം ആയസും പോയി എന്നഴകും പോയി അന്ത ചമയണ് അത് ചമയണ് അരുക കാണണ കുഞ്ഞാഞ്ഞ് അന്ത ചമയണ് അത് ചമയണ് അരുക കാണണ കുഞ്ഞാ അന്തിക്കൊരുങ്ങി ചന്തേ പോണത് പിന്നെ ഞാൻ വിളിച്ചോ പിന്നെ നിന്നെ വന്നേ എന്നറിയോ അത് മാത്രം അപ്പൊ നമുക്ക് ഒരു ഡാൻസ് കളിച്ചാലോ പണ്ടും പറഞ്ഞു ഞാൻ കുഞ്ഞാഞ്ഞോട് ചന്തുള്ള പെണ്ണിനെ കെട്ടണ്ടെന്ന് ചന്തുള്ള പെണ്ണിനെ കെട്ടിയ മൂലം അയസും പോയും പോയി അന്ത ചമയണ് അത് ചമയണ് ആരുക്ക് കാണാന കുഞ്ഞാഞ്ഞ് അന്ത ചമയണ് അത് ചമയണ് ആരുക്ക് കാണാന കുഞ്ഞാൻ അന്തിക്കൊരുങ്ങി ചന്തയെ പോണത് പെണ്ണിന് പാടുന്ന കുഞ്ഞാഞ്ഞ് അന്തിക്കൊരുങ്ങി ചന്തയെ പോണത് പെണ്ണിന് പാടുന്ന കുഞ്ഞാഞ്ഞ് പണ്ടും പറഞ്ഞു ഞാൻ കുഞ്ഞാഞ്ഞോട് ചന്തുള്ള പെണ്ണിനെ കെട്ടണ്ടാന്ന് അമ്മ ഓടിപ്പോയിരുന്നോട്ടോ ചക്കരമ്മ എന്തായാലും മേന്ദ്രനായിരിക്കും ഇവൻ്റെ അച്ഛൻ എന്തായാലും കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും കാരണം മിടുക്കനാണ് അവൻ സന്തോഷമാണ് അങ്ങനെയുള്ള ഗാനങ്ങൾ കേട്ടിട്ടുണ്ട് പിന്നെ ഞാൻ ബോധം കെട്ട് വീണു എന്നൊക്കെ പറഞ്ഞൊരു പടം ഉണ്ടായില്ലേ എന്തോ ഒരു സാധനം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബോധം കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് അതിനുവേണ്ടി ആൾക്കാർ ഓടി അലഞ്ഞ് നടക്കുക എത്ര കാശ് കൊടുക്കാനായിട്ട് നമുക്കാണെങ്കിൽ അതിന് വലിയ താല്പര്യമില്ലായിരുന്നു പക്ഷെ എന്നാലും ആ ഒരു എന്താ പറയുക ആ പടത്തിൽ അഭിനയിച്ചതിൻ്റെ സുഖമുണ്ട് കാട്ടിലെ മാനിന്റെ തോലു കൊണ്ടുണ്ടാക്കി ആരാരു പണ്ടൊരു ചെണ്ട കോലോണ്ടു തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട മേലത്തഴമ്പുള്ള ചെണ്ട കാട്ടിലെ മാനിന്റെ തോലു കൊണ്ടുണ്ടാക്കി ആരാരു പണ്ടൊരു ചെണ്ട കോലോണ്ടു തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട മേലത്തഴമ്പുള്ള ചെണ്ട പഞ്ചാരി പാണ്ടിയും പാടുന്ന ചെണ്ട ചെണ്ട പഞ്ചാരി പാണ്ടിയും പാടുന്ന ചെണ്ട തോളത്തു തൂങ്ങുന്ന ചെണ്ട വോട്ടു പിടിക്കാൻ അലറുന്ന ചെണ്ട പട്ടണം ചുറ്റുന്ന ചെണ്ട വോട്ടു പിടിക്കാൻ അലറുന്ന ചെണ്ട പട്ടണം ചുറ്റുന്ന ചെണ്ട കാട്ടിലെ മാനിന്റെ തോലു കൊണ്ടുണ്ടാക്കി ആരാരു പണ്ടൊരു ചെണ്ട ചെണ്ട അതും പാടിയുണ്ട് പിന്നെ അത് കൂടാണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ച് പറഞ്ഞ് പെട്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് പാടാം ഏതോ മിന്നാമിനുങ്ങ എന്തായാലും എൻ്റെ ചേച്ചി ചോദിച്ചല്ലേ ചേച്ചി പറഞ്ഞ പാട്ട് എന്തായാലും പാടിയേ ഇത് നമ്മുടെ ഗായികയുടെ അമ്മയല്ലേ അതൊരിക്കലും സ്റ്റുഡിയോയിലാണ് സാധാരണ നമുക്ക് പാടാൻ പറ്റുള്ളൂ പക്ഷെ എന്നാലും നല്ല പിച്ചിലുള്ള പാട്ടാണ് മലമലലൂയ തകഥ എല്ലാരും മരിച്ചു ഇത് ഏതോ പോട്ട ആശ്രമത്തിലെ പാട്ടാന്നല്ലൊരു ധാരണ ഹലലൂയ ഹലലൂയ എന്ന് തോന്നുന്ന പോലെയാണ് മലമലലൂയ തകഥക മലമലലൂയ മലമലലൂയ തകഥക മലമലലൂയ മലമലലൂയ തകഥക മലമലലൂയ മലമലലൂയ തകഥക മലമലലൂയ അത് ശരിക്കും സ്റ്റുഡിയോയിലൊക്കെ പാടുമ്പോൾ ഇന്ന് നമ്മൾ ടി വി ചാനലിലൊക്കെ കുറേ കുട്ടികളെ
കുറ്റം പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, നിങ്ങളുടെ വോയിസ് ശരിയായില്ല. എന്താ പോനെ, എടാ നിനക്ക് ഇതിലും വേറെ കുറച്ച് പൈസ കൊണ്ടുവന്നുണ്ടായിരുന്നോ? ഇത് കൊണ്ടുവന്നിട്ട് പൊന്നാരെ എൻ്റെ പൊന്നും കൂടൊക്കെ നീ ആരെ പറഞ്ഞേ, ആരെഴുതിയെന്നെ ഒന്ന് കൈ കാണിക്ക്. പൊന്നാരെ പൊന്നാരെ എൻ്റെ പൊന്നും കൂടൊക്കെ നീ, തരാറി തന്നാരെ എൻ്റെ പൊന്നും കൂടൊക്കെ നീ. പൊന്നാരെ പൊന്നാരെ എൻ്റെ പൊന്നും കൂടൊക്കെ നീ, തന്നാരെ തന്നാരെ തര തന്നാരെ തന്നാരെ. ശരിക്കും എനിക്ക് ഒന്നാമത്തെ കാണാതെ പാട്ട് പഠിക്കാന്നുള്ള ശീലം വളരെ കുറവാണ്. സ്കൂളിൽ തന്നെ മര്യാദയ്ക്ക് പോയി പഠിച്ചിട്ടില്ല. പിന്നെ ഇന്നൊരു പ്രത്യേക സ്നേഹം കൊണ്ടാണ് ഇത്രയും പാട്ടുകൾ ഞാൻ ഇങ്ങനെ പാടാൻ കാരണം. കാരണം എനിക്കെന്തൊരു വല്ലാത്തൊരു സുഖം തോന്നുന്നു. നാട്ടിലെ പോലെ ഒരു ഓണാഘോഷം പങ്കെടുക്കാൻ പറ്റിയതിൽ തന്നെ ഒരു 1000 നന്ദി പറയണം ഞാൻ. അത്രയും ഡിസിപ്ലിനായിട്ട് എല്ലാവരും ഒരു സംഘാടകരും എല്ലാം ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ച് തന്നെ ഭയങ്കര സന്തോഷമാണ്. എന്തായാലും നിങ്ങൾ പറഞ്ഞിപ്പോൾ നേരത്തെ പാടിയ പാട്ടും എനിക്കിഷ്ടമാണ്. ചില വാക്ക് പാട്ടുകളുടെ വരികൾ എനിക്കറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നും തോന്നരുത്. ഇനി ഏതാ പറഞ്ഞേ? എന്തോ പാടാ പാടാ, എല്ലാം പാടിച്ചു പോലെ ദൈവമേ. ചെറുപ്പത്തിലല്ലേടി എൻ്റെ കുഞ്ഞല്ലേ, നിന്നെ ഞാൻ കണ്ടതല്ലേടിയേ. ആ പറയുന്ന വാക്കിൽ പോലും ഞാൻ പാടുന്ന അതേ ശൈലി തന്നെയാണ്. ചെറുപ്പത്തിലല്ലേടി അതേപോലെ തന്നെ കൃത്യമായിട്ട് പാടുന്നുള്ള കുഞ്ഞിനാലും ചെറുപ്പത്തിലല്ലേടി എൻ്റെ കുഞ്ഞേലി, നിന്നെ ഞാൻ കണ്ടതല്ലേടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലേടി എൻ്റെ കുഞ്ഞേലി, നിന്നെ ഞാൻ കണ്ടതല്ലേടി. ചെറുപ്പത്തിലല്ലടി എൻ്റെ കുഞ്ഞേലി, നിന്നെ ഞാൻ കണ്ടതല്ലേടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എൻ്റെ കുഞ്ഞേലി, നിന്നെ ഞാൻ കണ്ടതല്ലേടി. അക്കുട്ടിയെ കുത്ത് ഗാന വരമ്പത്ത് കണ്ടതല്ലേടി കുഞ്ഞേലി, കണ്ടതല്ലേടി. അക്കുട്ടിയെ കുത്ത് ഗാന വരമ്പത്ത് കണ്ടതല്ലേടി കുഞ്ഞേലി, കണ്ടതല്ലേടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എൻ്റെ കുഞ്ഞേലി, നിന്നെ ഞാൻ കണ്ടതല്ലേടി. എന്തോ വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വരാതിരിക്കരുതേ, വരാതിരുന്നാലോ നിങ്ങളുടെ പരാതി തീരൂല. വരാന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ വരാതിരിക്കരുതേ, വരാതിരുന്നാലോ നിങ്ങളുടെ പരാതി തീരൂല. റോഡ് റോഡാണ് ആ ചേട്ടോ ഒറ്റത്തടി പാലം, ആ പാലം കിടന്നാലോ കാണാം എന്നോടെ വീടായേ. വരാന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ വരാതിരിക്കരുതേ, വരാതിരുന്നാലോ നിങ്ങളുടെ പരാതി തീരൂല. ഇനി എന്താ?